എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്. ഇത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും കൂടിയാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെൽത്തി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഓട്സും മെയിനായിട്ട് ആപ്പിളും ഓട്സുമാണ് എടുക്കുന്നത്. ഈ ഓട്സ് ഒരു 4 ടേബിൾ സ്പൂൺ, പിന്നെ 1 കപ്പ് പാല്, ആപ്പിൾ ഒരെണ്ണം, പിന്നെ നമ്മൾ ഇതിനകത്ത് പഞ്ചസാര ചേർക്കുന്നേയില്ല, അതിന് പകരമായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കുന്നുണ്ട്. ഉണക്കമുന്തിരിയും ഡേറ്റ്സും ഉണ്ട്, അതിൻ്റെ മധുരമായിരിക്കും ചേർക്കുന്നത്, പഞ്ചസാര ചേർക്കുന്നില്ല. ആദ്യമേ തന്നെ ഈ ആപ്പിൾ ഇതുപോലെ തൊലി കളഞ്ഞ് ചെറിയ പീസാക്കി വെക്കണം. ഇതുപോലെ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ആപ്പിൾ ചെറിയ പീസാക്കിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഓട്സ്, ഈന്തപ്പഴം മധുരം അനുസരിച്ച് ഈന്തപ്പഴത്തിൻ്റെ അളവ് കൂട്ടുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന 8 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ആകുമ്പം ഉണക്കമുന്തിരി വരും, അതിനകത്ത് തന്നെ കാഷ്യൂസ് വരും, ബദാം ചേർക്കാം, പിസ്ത ചേർക്കാം. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടി ചേർത്ത് പാലും കൂടി ചേർത്ത് ഇത് ഇതുപോലെ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കണം. ലാസ്റ്റിൽ കുറച്ച് ആപ്പിളിൻ്റെ പീസും കൂടെ ചെറുതായിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത് കടിക്കാൻ കിട്ടും. പിന്നെ വേറെ പ്രത്യേകം മധുരം കുറവാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഉണക്കമുന്തിരിയും കുറച്ച് ഡേറ്റ്സും കൂടെ കൂടുതൽ ചേർക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മുകളിൽ ബോൺവിറ്റയോ ബൂസ്റ്റോ വെച്ച് ഒന്ന് ഡെക്കറേറ്റും കൂടെ ചെയ്താൽ മതിയാവും. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് അടുത്തൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. താങ്ക്